നമസ്കാരം. അന്നും ഇന്നും സി പി എം ചരിത്രത്തിന് നേരെ ആക്രമിക്കുന്നവരാണ്, ചരിത്ര പുരുഷന്മാരെ വില കൽപ്പിക്കാത്തവരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. സി പി എം ഗുണ്ടകൾക്ക് ആവശ്യം പണം, സ്വത്ത്, സമ്പാദ്യം ഇതൊക്കെ മാത്രമാണ്. അതിന് മറ്റൊരു തെളിവായിരിക്കുന്നത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എന്ന ആ വലിയ കലാകാരനെ കൂടി സി പി എം മുതലെടുത്തതോടെയാണ്. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ പിറന്നു വളർന്ന തിരൂർ മംഗലം പുല്ലൂണിയിലെ തറവാട് ഏറ്റെടുത്ത് നിർമ്മിച്ച സ്മാരകം കൈയടക്കി സി പി എം. സി പി എം നേതൃത്വത്തിലുള്ള പ്രാദേശിക ട്രസ്റ്റ് സ്ഥലവും വീടും കൈയടക്കിയെങ്കിലും മഹാകവിയുടെ ഓർമ്മകൾ നിലനിർത്താൻ ഒന്നും ചെയ്യുന്നില്ലെന്നും അവർക്കത് താല്പര്യമില്ലെന്നും വള്ളത്തോളിന്റെ അനന്തരവൻ രാമദാസ് വള്ളത്തോൾ പറയുന്നു. സ്മാരകം സ്വന്തമാക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ അജണ്ട. ഇപ്പോൾ അവരുടെ യോഗങ്ങളല്ലാതെ അവിടെ മറ്റൊന്നും നടക്കുന്നില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് 6 മാസം മുൻപ് കത്തയച്ചിരുന്നു. പരിശോധിക്കാമെന്ന് പറഞ്ഞതല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. ഏറ്റുമുട്ടാനൊന്നും ഞങ്ങൾക്കാവില്ല. ദേശസ്നേഹവും ഗാന്ധിജിയുടെ ആദർശങ്ങളുമാണ് മഹാകവിയുടെ എഴുത്തിലും ജീവിതത്തിലും ഉടനീളം കാണാനാവുന്നത്. ആ ആശയങ്ങളെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതാവണം അദ്ദേഹത്തിന്റെ സ്മാരകം. അങ്ങനെ കരുതിയാണ് വീടും സ്ഥലവും വിട്ടു നൽകിയത്. ഇപ്പോൾ അബദ്ധമായെന്ന് തോന്നുന്നു. ദീർഘകാലം പ്രവാസിയായിരുന്ന രാമദാസ് ഇങ്ങനെയാണ് പറയുന്നത്. വള്ളത്തോളിന്റെ തറവാടും കളരിയും ഉൾപ്പെടെ 20 സെന്റ് സ്ഥലമാണ് സ്മാരകത്തിന് കൈമാറിയത്. 100 ആണ്ടുകൾ പഴക്കമുള്ള ആയുധക്കളരിയും അക്ഷരക്കളരിയും ഇവിടെ ഉണ്ടായിരുന്നു. 250 ലേറെ വർഷം പഴക്കമുള്ള കളരിയും 8 കെട്ടും പൊളിച്ചു കളഞ്ഞ് കോൺക്രീറ്റ് കെട്ടിടം നിർമ്മിക്കുകയാണ് ട്രസ്റ്റ് ചെയ്തത്. 2010 വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ് ട്രസ്റ്റിന് സ്ഥലം കൈമാറിയത്. 2013 പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പിന്നീട് കാര്യമായ പരിപാടികളൊന്നും ഉണ്ടായില്ല. വള്ളത്തോൾ കുടുംബത്തിലെ 3 പേർ ട്രസ്റ്റിൽ അംഗങ്ങളാണെങ്കിലും യോഗങ്ങൾക്കൊന്നും വിളിക്കാറുമില്ല. 29 വയസ്സ് വരെ വള്ളത്തോൾ താമസിച്ചിരുന്നത് ഈ വീട്ടിലായിരുന്നു. വിദേശികളടക്കം നിരവധി വിദ്യാർത്ഥികളും സാഹിത്യ കുതുകികളുമാണ് മഹാകവി വള്ളത്തോളിന്റെ ജന്മഗ്രഹം അന്വേഷിച്ചെത്തുന്നത്. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് കേരള കലാമണ്ഡലം സന്ദർശിക്കാനെത്തുന്നവരിൽ പലരും വള്ളത്തോളിന്റെ വീട് കാണാൻ ഇവിടെ എത്തുന്നുണ്ട്. ഏറെ പ്രതീക്ഷയോടെയും കൗതുകത്തോടെയും വരുന്നവർ മടങ്ങുന്നത് നിരാശയോടെയും വേദനയോടുമാണ്. കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര, നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടിയ മഹാകവി വള്ളത്തോളിന്റെ സ്മാരകത്തിന്റെ ഇന്നത്തെ അവസ്ഥ അഭിമാനബോധമുള്ള മലയാളിയുടെ ചോര തിളപ്പിക്കാൻ പോകുന്നതാണ്. വള്ളത്തോളിനെ മാത്രമല്ല, ചരിത്രത്തെ അന്നും ഇന്നും മുറിവേൽപ്പിക്കുന്ന പ്രവർത്തികളാണ് സി പി എം ചെയ്യുന്നത്. സി പി എമ്മിന്റെ മറ്റൊരു ആധിപത്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അംബേദ്കർ ബിരുദ തലയ്ക്ക് പിടിച്ച കമ്മ്യൂണിസ്റ്റുകളും പ്രതിമ തകർത്തവർക്കെതിരെ മൗനം പാലിക്കുന്ന സംഘടനകളെയും കുറിച്ച് പ്രതികരണവുമായി ഡോക്ടർ ഭാർഗവറാം രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഒളിഞ്ഞും തെളിഞ്ഞും ഭാരത രത്നം അംബേദ്കറിനെ എന്നും ഇകഴ്ത്തിക്കെട്ടാനും അവഹേളിക്കാനും തകർത്തെറിയാനും പരിശ്രമിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇ എം എസ് മുതൽ പേരായ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രസംഗം കുറിപ്പുകളും പരിശോധിച്ചാൽ ഇക്കാര്യം ബോധ്യപ്പെടും. ഈ പ്രവണതയ്ക്ക് ഇപ്പോഴും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ നാടിന്റെ ഇതര ദേശീയ പുരുഷന്മാരോട് പൊതുവെ ഇവർ പുലർത്തുന്ന അസഹിഷ്ണുതയിൽ അല്പം കൂടി കടന്ന കരുത്തരത്തിലാണ് അംബേദ്കറിനോട് ഇപ്പോഴും ഇവർ പക സൂക്ഷിക്കുന്നത്. ഇക്കഴിഞ്ഞ തിരുവോണ ദിവസമാണ് മലയാറ്റൂർ പഞ്ചായത്തിൽപ്പെട്ട നവോദയപുരത്തെ അംബേദ്കർ പ്രതിമ തകർക്കപ്പെട്ടത്. ഈ കേസ് അന്വേഷിക്കപ്പെട്ടപ്പോൾ കാലടി പോലീസിന്റെ പിടിയിലായത് ഡിവൈഎഫ്ഐ മലയാറ്റൂർ നീലീശ്വരം മേഖലാ സെക്രട്ടറിയും സി പി എം നവോദയപുരം ബ്രാഞ്ച് അംഗവുമായ സാനുദത്തൻ, സി പി ഐ ലോക്കൽ കമ്മിറ്റി അംഗവും നവോദയപുരം സി പി ഐ ബ്രാഞ്ച് സെക്രട്ടറിയുമായ ഷൈജു തുടങ്ങിയവർ ഉൾപ്പെടെ 5 പേരാണ്. പോലീസ് പ്രതികളെ കണ്ടെത്തി എന്ന് ബോധ്യമായപ്പോൾ കഴിഞ്ഞ ദിവസം മുതിർന്ന സി പി എം നേതാക്കളോടൊപ്പം പ്രതികൾ നേരിട്ട് സ്റ്റേഷനിൽ ഹാജരായി വിരോചിതമായി അറസ്റ്റ് വരിച്ചതായി രേഖപ്പെടുത്തി. നിസ്സാര വകുപ്പുകൾ ചുമത്തി ഉടനടി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുതൽ ചെയ്യപ്പെട്ട കേസിൽ പോലീസ് ഗുരുതരമായ വീഴ്ചയാണ് വരുത്തിയത്. മദ്യപിച്ച് സ്വബോധം പോയപ്പോൾ ആണത്രേ ഇവർ അംബേദ്കർ പ്രതിമ തകർത്തത്. മദ്യപിക്കുമ്പോൾ അംബേദ്കർ പ്രതിമ തന്നെ തകർക്കാൻ തോന്നുന്നു. കമ്മ്യൂണിസ്റ്റ് ബോധമില്ലായ്മയുടെ വിശദാംശങ്ങൾ നേരിട്ടറിയാവുന്ന പട്ടികജാതി സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും നേതാക്കളുമാകട്ടെ അംബേദ്കറിനോട് സി പി എമ്മിനുള്ള നിലപാട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കവണ്ണം കനത്ത മൗനത്തിലുമാണ്. മാപ്പിള ജിഹാദികൾക്ക് സ്മാരകമുയർത്തിയവർക്ക് മലബാർ മാപ്പിള ജിഹാദിനെതിരെ ശബ്ദമുയർത്തിയ അംബേദ്കർ അനഭിമതൻ ആണല്ലോ എന്നും മാധ്യമങ്ങൾക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളുടെ അംബേദ്കർ അവഹേളനം വാർത്തയെ അല്ല താനും. യു പി എങ്ങാനും ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ കഷ്ടം. ഇത് കേരളമാണല്ലോ. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.